നമസ്കാരം. റോബിൻ ബസ് കേരളത്തിലെ ഒരു താരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഓണറുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉദ്യോഗസ്ഥ മേലാളന്മാർക്കെതിരെയുള്ള പോരാട്ടവും കേരളത്തിലെ നവയുഗ മാധ്യമങ്ങളും സാധാരണ ജനങ്ങളും വളരെയധികം പ്രശംസിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ ഒരു ബസ് സർവീസ് വ്യവസായത്തിൽ നിർണായകമായിട്ടുള്ള നിലപാടും നിയമ പോരാട്ടവും നടത്തുന്ന വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ വളരെയധികം ശത്രുതാപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഇടയായിട്ട് അതിന്റെ ദുരവസ്ഥ അനുഭവിക്കേണ്ട വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തുടർന്നും അദ്ദേഹം നടത്തുന്ന പോരാട്ടം, ആ പോരാട്ട വീര്യത്തെ ഞാനും പ്രശംസിക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ നമുക്കറിയാം, ഇന്ന് ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമം അനുസരിച്ച് ഒരു ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്തതിന് ശേഷം ആ വാഹനം ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക്, അന്യ സംസ്ഥാനത്തേക്ക് ആളുകളെ കയറ്റി കൊണ്ടുപോകുന്നതിനും ഇറക്കുന്നതിനും മറ്റു തടസ്സങ്ങൾ ഒന്നും ഇല്ല എന്നിരിക്കെ, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ എടുക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ ഗതാഗത നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില തടസ്സങ്ങൾ അത് നിലനിൽക്കുന്നു എന്ന് വരികെ, ആ നിയമങ്ങൾ സ്വാഭാവികമായിട്ടും ഈ റോബിൻ ബസ്സും ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പെനാൽറ്റി നൽകുന്നതിന് പകരമായി ആ സർവീസിനെ ഇല്ലായ്മ ചെയ്യുന്ന നിലപാടുകളും നടപടികളുമാണ് കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളത്തിലെ ഗതാഗത വകുപ്പ് ഭരിക്കുന്ന മന്ത്രിക്ക് ഒരു നിയമവും റോബിൻ ബസ്സിന് മറ്റൊരു നിയമവും എന്നുള്ളതാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന സംഘം യാത്ര ചെയ്യുന്ന ബസ് നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയാണ് പോകുന്നത് എന്ന് മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. ആ ബസ്സിന്റെ ഓൾട്ടറേഷനും ആ ബസ്സിന്റെ അനുബന്ധമായ മറ്റ് സൗകര്യങ്ങളെ കൂട്ടിച്ചേർത്തു അടങ്ങുന്ന കാര്യങ്ങൾ ഇന്ന് മാധ്യമങ്ങളിലൂടെ നാം മനസ്സിലാക്കുമ്പോൾ അതും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമായി കാണേണ്ടിയിരിക്കുന്നു. അപ്പോ രാജാവിന് ഒരു നിയമവും പ്രജകൾക്ക് മറ്റൊരു നിയമവും എന്നുള്ള രീതിയിൽ ഉള്ള ഭരണത്തെ, അതാണ് നമ്മൾ രാജഭരണം എന്ന് ഉള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിണറായി ഭരണം കേരളത്തിൽ സാക്ഷാൽ രാജഭരണം ആണ് എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവുമില്ല. അടിയാൻ ഒരു നിയമവും കുടിയാൻ ഒരു നിയമവും എന്നുള്ള ഒരു വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം, ഒരു രാജ്യമായി നമ്മുടെ സംസ്ഥാനം പരിണമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും റോബിൻ ബസിന്റെ ഉടമ നടത്തുന്ന ഈ പോരാട്ടത്തോട് കേരളത്തിലെ ജനങ്ങൾ നടത്തുന്ന ഈ താതാത്മ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ പോരാട്ടത്തിൽ, ആ പോരാട്ട വീര്യത്തെ വീണ്ടും പ്രശംസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.